Assalamualaikum warahmatullahi wabarakatuh. Bismillah, alhamdulillah, Allahumma salli ala Sayyidina Muhammad, ala Sayyidina Muhammad. Bahumannya, Allahu ilulla raja, Allahu nama ista padagayum, terpti padagayum, nama da perwartan engal, mana shuddhi yodu kudi cahyena perwartan engal, segeri kayum cahyumenna, agraham, pradiccha, Allahu porutu derumenna, Allahu ilulla pradiccha. Nalla manusia Allahu kanu manulla agraham. Ini khawf raja ini rando manu maharadan maraya alegal pradana mai shuddha mai Quranil Allahu ilulla pedium Allahu ilulla rajaum adumai bandar patai tugal patega mai paramar sengal kumparanengal kumidhay mai chunde. Khawfna na Allahu ini pedi naunam Allahu ini cicchaya pedi kanam. Raja na Allahu ini rahmatine pradichikanam. Padahal raja ini kurang cerana, namun pernyataan ini adalah Allah ini raja ilulla urum manusian cieyenda, undai rikenda, urum min undai rikenda raja ini kairinggal kurang c, adilnya mai prairi picharim sallallahu alaihi wasallam tanggal adiya benata kurang c. Adil Imam Bukhari tanggalum Imam Muslim tanggalum riwayat cieyda, orang perdana putra hadis ane namun perikin ada. Ana Itban bin Malikin radhiyallahu anhu. Mana ya itu bani mana malik rodi Allahu anhu. Dalam tiada petiakan anda anu wahyu mimman syahidah badaran. Badri itu til panggad talan. Badringgal itu talan. Adu anu kalam mudahnya itu um sestra ayi awak akan dal keran. Badri Allah Rasul lakukan. Itu um level um prayasa um neerita samiyat. Dini ne sahayi kan. Samida nenggalon nuliyat ur samiyat. Batran goran samiyat. Wahan nenggaliliyat samiyat. Bishwasam matram kai mudalaki dina samrachikkapadenda oru avashyakatha bodhyappettu ee sangham avade parajayappettal Allahuve ee sangham ivade parajayappettal dunyavil pinne nee aaradhikkum lam tu'bad ba'd padichavane nee ini aaradhikkapadulla ennu Allahuvinte rasool vishamam paranja aa yuddhathil pankedutthavarkku Allahuvinte rasool sallallahu alaihi wasallam athangalum sahabathum okke valiya sthanangal thanneyanu annu mudal nalkiyittullathu Dewanan pertengahan beram syaitan, wahyu mimman syahidah badr. Tuhan mana malik Allah hulnu badri itu tilpanggar talan. Ala Tuhan mana malik Allah hulnu beri nu kuntu usalli li kaumi bani salim. Jangan enda sau enda kaum enda kute enda wite enda kurumba kara enda samuham. Oru kabila galak ayana kabila gal kothrangal. Apa awerku bende jangan skerikum. Bani salim kothratin bende jangan skerikum. Nana jangan awerku imam andan skerikarunde. Wakana ya hulu bayi ni wabayi naku. Wadin, enal, enikum, awarkum, edai ilu, uru tharvera, dairna. Tawa enda buitin dayum, banu salim inda, lab edai buitin, edai kedai ilu, uru wadi, uru tharvera inde. Ida aja atil amtaru, maragal vannal, marakala vannal, fayasukku alaiya jitiyazuhu. Enik, tharvaram, vittukadakkan, prayasamagum. Tibala masjidihim, avarada, nuskara salatinu, pasjidinu nere. Fajr tu Rasulullah sallallahu alaihi wasallam. Apa jangan Rasulullah sallam tanggal ada kelekuan tu. Tu baru mana malik Allah nu pernah. Fakul tu lahu. Enam tu jangan Nabi tanggal orang pernahnya. Inni ankar tu basari. Ini ke kahitca korobund. Ini ke karnu budhi mutter. Kanan prayasan. Karnu kanata prayasan. Inna alwadi illadi bayni wabayna kaumi. Endayum ende kaumin dayum. Edayilulla ini tharwaram. Yesilu aduh, orangum ida jatil amtaru maragal wanale, idonna itu berlalu mungkin perayaan. Fayshukku alaiya ijtiyazuhu, apa ini ke masakatan lagum? Fayshukku alaiya ijtiyazuhu, idu murucikada keleni ke walare perayaan segera magum. Aduh kondo fa waditu, nyan agrahicu bogundune biye, annakan semaim ninggal, ti ninggal beranam. Fatusalli fi baiti ninggal enda buitilonnu mandan uskiri karam. Yevade makanan buitilolla uristalat attakiduhu musalla ninggal adun uskasarat uskiri kumbu jana dene piniru uru musalla yai uskara stalamai jana dene matiukum jana kum. Adawa Rasulullah SAW tanggalu mandatun ulgaran jeidarnan artam buitil uru uskara stalam ninggalonnu mandu ulgaranam jeidarnam. Kala Rasulullah Sallallahu Alaihi Wasallam saafalu Tanggal paranjau, saya cerita dalam. Fakada alaiya Rasulullah Sallallahu Alaihi Wasallam, wa Abu Bakar yang Allah Allahu Anhu. Sallallahu Alaihi Wasallam, tanggal sandera sahajariya, mahana ya Abu Bakar Siddiq Allah Allahu Anhu ini kuda. Piteri bersamanya fakada. Ba'da mastaddan naharu, pagale shaktama ayatnya sesam. Adalah pagale
വസ്തഅദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം ചോദിച്ചു. ഏത് വീട്ടിലേക്ക് എത്ര വലിയ മനുഷ്യന് കയറാനും സമ്മതം ചോദിക്കണം. ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട് മാത്രം പ്രത്യേകം ആയത്തുകൾ പരാമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ മറ്റൊരാളുടെ വീട്ടിൽ കയറാണെങ്കിൽ, നിങ്ങൾ എത്ര വലിയവനാണെങ്കിലും, നിങ്ങളോട് എത്ര അടുപ്പമുള്ള ആളാണെങ്കിലും, അയാൾ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഉണ്ടെന്നറിയുകയാണെങ്കിലും വീട്ടിൽ കയറുമ്പോൾ സമ്മതം ചോദിച്ചുകൊള്ളണം. അത് ഒരു ബാധ്യതയിൽപ്പെട്ടതാണ്. കാരണം ആ വീട്ടുകാർ പല അവസ്ഥകളിലായിരിക്കാം. അവിടെ ഔറത്ത് കാണപ്പെടാവുന്ന സാധ്യതകൾ ഉണ്ടാകാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കാണാൻ, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കാണാൻ സാധ്യതയുണ്ടാകാം. ഒരു വീട്ടിന്റെ അകം, വീട് എന്ന് പറയുന്നത് വസ്ത്രം ഒരു ശരീരത്തിന്റെ മറയായ പോലെ വീട് ഒരു കുടുംബത്തിന്റെ മറ കൂടിയാണ്. വീട് ഒരു കുടുംബത്തിന്റെ മറ കൂടിയാണ്. അതുകൊണ്ട് ആ മറ നേരെ ചെന്നിട്ട് കയറിക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം, നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്ക് മാത്രം പോവുകയും സമ്മതം ചോദിക്കുകയും സമ്മതം ചോദിച്ചു മാത്രം കയറിയിരിക്കുകയും ചെയ്യാം. ആര് അത് മാർഗം കാണിച്ചു വന്നു? വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണുകാണാത്ത ഐത്തുബാന ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും സമ്മതം ചോദിച്ച് ക്ഷണിച്ചു ചെല്ലാണ്. ഫഅദിൻ തുലഹു, അങ്ങനെ ഞാൻ സമ്മതം കൊടുത്തു. അതൊരു മോശമല്ല. ഞാനൊക്കെ ഇപ്പൊ എങ്ങനെ സമ്മതം ചോദിക്കുക? അതിലൊരു ഈഗോ ഇല്ല. ആരാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? അതിൻ തുലോ, നബിയെ കയറിക്കോളെന്ന് പറഞ്ഞു. ഫലം യജ്ലിസ്, നബി ഇരുന്നില്ല. ഹത്ത കാല, ഇരിക്കാണ്ട് നബി പറഞ്ഞു. ഐന തുഹിബ്ബു അൻ ഉസല്ലിയ മിൻ ബൈതിക, നിങ്ങളുടെ വീട്ടിൽ എവിടെയാണ് ഞാൻ നിസ്കരിക്കണമെന്ന്, എവിടെ ഞാൻ നിസ്കരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഫഅശർതു ലഹു ഇലൽ മക്കാനിൽ ലദി ഉഹിബ്ബു അൻ യുസല്ലിയ ഫീഹി. ഫഅശർതു, ഞാൻ ഇഷാറത്ത് ചെയ്തു, ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു നബി തങ്ങൾക്ക്. ഇലൽ മക്കാനി, ഒരു സ്ഥലത്തേക്ക്. അല്ലദി ഉഹിബ്ബു അൻ യുസല്ലിയ ഫീഹി, നബി തങ്ങൾ നിസ്കരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. ഫഖാമ, നബി അവിടെ നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫകബ്ബറ, നബി തക്ബീറത്തിൽ ഇഹ്റാം കെട്ടി. വസഫഫ്നാ വറാഹു, ഞങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ സഫായി നിന്നു. ഫസ്വല്ലാ റകഅത്തൈനി, നബി തങ്ങൾ രണ്ട് റകഅത്ത് നിസ്കരിച്ചു. ഫുമ്മ സല്ലമ, പിന്നെ നബി തങ്ങൾ സലാം വീട്ടി. വസല്ലം നാഹീന സല്ലമ, നബി തങ്ങൾ സലാം വീട്ടിയപ്പോൾ ഞങ്ങളും സലാം വീട്ടി. ഫഹബസ്തുഹു അലാ ഖസീറത്തിൻ തുസ്നഉ ലഹു, നബിക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു ഭക്ഷണം. ആ ഭക്ഷണം ഖസീറത്ത് എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നത് ബാർലി ഒക്കെ ചേർത്ത് അതിലെ ഇറച്ച് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഭക്ഷണമാണെന്ന് വിശദീകരണം നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ ഭക്ഷണം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി. നബി അവിടെ പിടിച്ചിരുത്തി നിർത്തും. ഹബസ്തുഹു, തടഞ്ഞു വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആ ഭക്ഷണത്തിന്റെ പേര്. അപ്പൊ കുറച്ചേരം കൂടി നബി വീട്ടിലുണ്ടായി. അപ്പൊ ഫസമിയ അഹ്ലുദ്ദാരി, വീട്ടുകാരൊക്കെ കേട്ടു. അപ്പൊ ദാർ തന്നാൽ അവിടെ ഒന്നായിട്ടുള്ള ഗോത്രത്തിലെ ആളുകളൊക്കെ കേട്ടു. ഫസമിയ അഹ്ലുദ്ദാരി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈത്തി, തങ്ങള് നബി തങ്ങൾ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് നാട്ടുകാരൊക്കെ അറിഞ്ഞപ്പോഴേക്ക്. അങ്ങനെ അറിഞ്ഞപ്പോ ഫസാബ റിജാലും മിൻഹും, ഓരോ ആൾക്കാർ ഓടിച്ചാടി പറഞ്ഞു വന്നു. ഫസാബ റിജാലും മിൻഹും ഹത്ത കസുറർ റിജാലു ഫിൽ ബൈത്തി, അങ്ങനെ വീട്ടിൽ കുറെ ആൾക്കാരായി. അവിടുന്ന് ഇവിടുന്ന് കാളുകൾ പെട്ടെന്ന് കൂടി. തങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഫക്കാല റജുലുൻ, അപ്പോൾ ഒരാൾ പറഞ്ഞു ഇങ്ങനെ. അപ്പൊ പിന്നെ ആൾക്കാർ അതൊക്കെ പറയില്ല. മാ ഫാല മാലിക്കുൻ ലാ അറാഹു, മാലിക് എവിടെ? മാലിക് എന്ന് പറഞ്ഞാൽ ഐത്തബാൻ ഉമ്മൻ മാലിക്, ഐത്തബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ. മാലിക് എവിടെയാണ്? ലാ അറാഹു, മാലിക്കിനെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. ഫഖാല റജുലുൻ, അപ്പൊ വേറൊരാൾ പറഞ്ഞു. ആൾക്കാരെപ്പോത്തിന് ഒരുമിച്ച് കൂടിയപ്പോഴേക്ക് ആൾക്കാർ ലൂസ് ടോക്കിംഗ് തുടങ്ങും. വേറൊരാൾ പറഞ്ഞു, ദാലിക മുനാഫിഖുൻ, മൂപ്പരൊരു മുനാഫിഖാണ്, ഒരു കപടനാണ്. ലാ യുഹിബ്ബുല്ലാഹു വറസൂലുഹു, അല്ലാഹുവിനെ റസൂലിനെ ഇഷ്ടമില്ലാത്ത ഒരു കപടനാണ്. ഒക്കെ മനുഷ്യന്മാരെ സ്വഭാവങ്ങളാണ്, മനുഷ്യന്മാരെ സ്വഭാവങ്ങളാണ്. ഒരുമിച്ചുകൂടി മൂപ്പരുടെ മൂപ്പരപ്പം നോക്കാൻ ഞങ്ങള്, ഇപ്പൊ ഈ പാർട്ടിയിലൊന്നും പെടാത്തതാണ്, ഇപ്പൊ നമ്മളെ ഗ്രൂപ്പൊക്കൊന്നും വരാത്തതാണ്, മൂപ്പരപ്പോണ്ട് മൂപ്പർക്ക് ഇതിനൊന്നും താല്പര്യമില്ലാത്തതാണ്, ഇപ്പരപ്പം ആര് നോക്കാൻ. ഇങ്ങനെ ഓരോരുത്തർക്ക് കമന്റ് ചെയ്യാൻ മനുഷ്യന്മാർ ഭയങ്കര ഉഷാറാണ്. വേറെ ആൾക്കാരെ കുറിച്ചൊരു പറയാൻ മനുഷ്യന്മാര് ഭയങ്കര ഉഷാറാണ്. അയാൾ പറഞ്ഞു, എവിടെ വരാൻ? ദാലിക മുനാഫിഖുൻ, അയാളൊരു മുനാഫിക്ക്. ലാ യുഹിബ്ബുല്ലാഹു വറസൂലുഹു, അല്ലാഹുവിനെ റസൂലിനെ ഇഷ്ടമില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം പറഞ്ഞു, ലാ തഖുലു ദാലിക, അങ്ങനെ പറയരുത്. എല്ലാവരും ശ്രദ്ധിക്കണം, അങ്ങനെ ലൂസ് ടോക്കിംഗ് വരുമ്പോഴേക്ക് ആ വർത്താനം പിടിച്ചു നിർത്തണം. ലാ തഖുലു ദാലിക, അങ്ങനെ പറയരുത്. അല്ലാ തറാവുങ്ങൾ കാണുന്നില്ലേ? കാല ലാ ഇലാഹ ഇല്ലല്ലാ യബ്തഗീ ബിദാലിക വജ്ഹല്ലാഹി തആല, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് യബ്തഗീ ബിദാലിക വജ്ഹല്ലാ, അതുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹിനെ ലക്ഷീകരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നില്ല എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോ മറ്റാളെ നിർത്തിയില്ല. അപ്പൊ കാലയാൾ പറഞ്ഞു, അള്ളാഹു റസൂലു അലം, അള്ളാഹു റസൂലിനെ അറിയാം. അമ്മ നാനു,
ഞങ്ങളിപ്പോ വല്ലാഹി അള്ളാഹുവിനെ തന്നെ സത്യം. മാ നറാ ബുദ്ധഹു, മൂപ്പരുടെ ഒരു സ്നേഹം ഞങ്ങൾ, മൂപ്പരുടെ സ്നേഹം ഞങ്ങൾ കണ്ടിട്ടില്ല. വല ഹദീതഹു, കക്ഷിയുടെ സംസാരവും കണ്ടിട്ടില്ല. ഇല്ല ഇലൽ മുനാഫിഖീന, മുനാഫിഖീങ്ങൾക്കല്ലാതെ, അവരുടെ വിശ്വാസികളുടെ കൂടെ അവരെ വല്ലാണ്ട് സ്നേഹവും അവരോട് വലിയ താല്പര്യവും സംസാരമൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പണ്ഡിതൻ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ ഹറമ അലൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ യബ്തഗീ ബിദാലിക വജ്ഹല്ലാഹ്. സ്വയമായും അള്ളാഹു സുബ്ഹാനഹു വതആല ഖദ ഹറമാലൻ നാരി, നരകത്തിന്റെ മേലെ ഹറാമാക്കിയിരിക്കുന്നു മൻ, ഒരുത്തനെ കാലാമൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരാളെ, യബ്തഗീ ബിദാലിക വജ്ഹല്ലാഹി തആല, അത് പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹിനെ ലക്ഷ്യീകരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരാൾക്ക് അള്ളാഹു നരകം ഹറാമാക്കിയിരിക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റജായിൽ, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിൽ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ, അള്ളാഹുവിന്റെ തൃപ്തിയിൽ ഒരു മുസ്ലിമിന് എപ്പോഴും പ്രതീക്ഷയുണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ ശിക്ഷയേക്കാൾ പ്രതീക്ഷയുണ്ടാകേണ്ടത്, ശിക്ഷയുടെ ഭയത്തേക്കാൾ അള്ളാഹുവിന്റെ റഹ്മത്തിലുള്ള പ്രതീക്ഷയാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹു തൗഫീക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.